ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിമാനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ഈ വര പുകയല്ല, അത് ഐസാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. വിമാനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ഈ വരകൾ പല ആളുകളും അത് പുകയാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ സത്യത്തിൽ അത് പുകയല്ല. ഏതൊരു ഇന്ധനവും കത്തുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാകുന്നതാണ് നീരാവി കൂടി. നീരാവി എന്നാൽ ജലത്തിൻ്റെ വാതക അവസ്ഥയാണ് എന്ന് നമുക്കറിയാം. വിമാനത്തിൻ്റെ എഞ്ചിനിൽ നിന്നും വലിയ തോതിൽ എക്സോസ്റ്റായി നീരാവി പുറന്തള്ളുന്നു. എന്നാൽ വളരെ ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളുടെ പുറത്തെ കാലാവസ്ഥ വളരെ തണുത്തതും ആയിരിക്കും. ഈ വായു തന്നെയാണ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന AC-യും. ചൂടായി പുറത്തേക്ക് തള്ളുന്ന നീരാവി പെട്ടെന്ന് തണുക്കുന്നതോടെ ഐസ് കണങ്ങളായി മാറുകയും ചെയ്യുന്നു. ആ ഐസ് കണങ്ങളാണ് വിമാനത്തിൻ്റെ പുറകെ വെളുത്ത വരകളായി നമ്മൾ തറയിൽ നിന്നുകൊണ്ട് കാണുന്നത്. എന്നാൽ ഐസ് കണങ്ങൾ വിമാനങ്ങളിൽ ഇതേപോലെ മാത്രമല്ല ഉണ്ടാകുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിനായി റൺവേയിലൂടെ വളരെ വേഗത്തിലോടി ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും വിമാനത്തിൻ്റെ ചിറകുകൾക്ക് മുകളിലായും ഇത്തരം ഐസ് മേഘങ്ങൾ രൂപപ്പെടാറുണ്ട്. അതിന് കാരണം വിമാനത്തിനെ ഉയർത്താൻ വേണ്ട മർദ്ദം ചിറകുകൾ ഉണ്ടാകുമ്പോഴാണ്. ചിറകുകൾക്ക് മുകളിൽ മർദ്ദം വളരെ കുറവും ചിറകുകൾക്ക് അടിയിൽ മർദ്ദം വളരെ കൂടുതലും ആയിരിക്കും. മർദ്ദം കുറവുള്ള ഭാഗത്തുകൂടി വായു സഞ്ചരിക്കുമ്പോൾ അതിലെ നീരാവി പെട്ടെന്ന് തണുക്കുകയും ഐസ് മേഘങ്ങൾ ആകുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.